കൈപതറ ഉമർ ബിൻ അബ്ദുൽ അസീസ് ഉമർ ബിൻ അബ്ദുൽ അസീസിനെ ആക്കിയാൽ എന്താ നിങ്ങളുടെ അഭിപ്രായം എന്റെ ഉപദേഷ്ടാവിന്റെ ഉപദേഷ്ടാവായ ഉമറിന് അധികാരം കൊടുത്താൽ അങ്ങനെ ഉണ്ടാകും എന്താ നിങ്ങളുടെ അഭിപ്രായം അപ്പോൾ റജ എന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു അലമുഹു വല്ലാഹി ഫാളില ഉമർ ബിൻ അബ്ദുൽ അസീസിനെ കുറിച്ച് നല്ലതല്ലാതെ എനിക്ക് പറയാനില്ല എന്ന് റജ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു പക്ഷേ റജ പറഞ്ഞു നിങ്ങൾ ഉമർ ബിൻ അബ്ദുൽ അസീസിനെ അധികാരമേൽപ്പിച്ചാൽ അങ്ങയുടെ കുടുംബത്തിൽ കലാപമുണ്ടാകും അങ്ങയുടെ കുടുംബത്തിൽ കലാപമുണ്ടാകും അങ്ങയുടെ സഹോദരങ്ങളെയോ അങ്ങയുടെ കുടുംബത്തിൽപ്പെട്ട ആളോ ആളെയോ ഒന്നും ഏൽപ്പിക്കാതെ അങ്ങയുടെ കുടുംബത്തിൽ നിന്ന് വിദൂര ബന്ധത്തിലുള്ള ഒരാളെ നിങ്ങൾ ഏൽപ്പിച്ചുവെന്ന് പ്രശ്നം വരും നിങ്ങളുടെ നേരെ രക്തബന്ധത്തിലുള്ള ആളുകൾക്ക് കൊടുത്തില്ല എന്ന പ്രശ്നം വരും അതുകൊണ്ട് അത് കലാപത്തിനിടയാകും എന്ന് റജ പറഞ്ഞു കൊടുക്കുകയാണ് അതുകൊണ്ട് നിങ്ങൾ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിനെ ഭരണമേൽപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു എന്റെ കാലശേഷം മുസ്ലിങ്ങളുടെ അമീറാകും അതിന്റെ കാലശേഷം യസീദ് അധികാരമേൽക്കും എന്ന് നിങ്ങളുടെ കുടുംബത്തിലുള്ള ആളെ അതിന്റെ പിന്തുണക്കാരനായി നിങ്ങൾ വസീയത്ത് ചെയ്തെങ്കിലേ ആ കലാപത്തിന് അടക്കം ചെയ്യാൻ കഴിയോ റജാവ് പറഞ്ഞു കൊടുക്കുകയാണ് സുലൈമാന് അപ്പോഴാണ് സുലൈമാൻ പറഞ്ഞത് പണിച്ചു കിടക്കുന്ന മുസ്ലിങ്ങളുടെ ഭരണാധികാരിയായ സുലൈമാൻ റജാഇനോട് പറഞ്ഞു പേപ്പർ എടുക്കാൻ പേന എടുക്കാൻ പറഞ്ഞു എന്നിട്ട് പറഞ്ഞു ഞാൻ പറഞ്ഞു തരുന്നത് എഴുതൂ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഹദാ കിതാബുൻ മിൻ അബ്ദില്ലാഹി സുലൈമാൻ അമീരുൽ മുഅ്മിനീൻ ലി ഉമർ ബിൻ അബ്ദുൽ അസീസ് സുലൈമാൻ എന്ന അല്ലാഹുവിന്റെ അടിമ ഉമർ ബിൻ അബ്ദുൽ അസീസിന് എഴുതുന്ന കത്താണിത് ഇന്നി വല്ലൈതുൽ ഖിലാഫത്ത് ബഅദി എന്റെ കാലശേഷം മുസ്ലിങ്ങളുടെ നേതാവായി ഉമർ ബിൻ അബ്ദുൽ അസീസ് വരണം എന്നാണ് എന്റെ താൽപര്യം അവരുടെ കാലശേഷം യസീദ് ബിൻ അബ്ദുൽ മലിക്കും വരണം എന്നാണ് എന്റെ താൽപര്യം അതുകൊണ്ട് ജനങ്ങളെ നിങ്ങൾ ഉമർ ബിൻ അബ്ദുൽ അസീസിനെ നിങ്ങൾ അനുസരിക്കണം അവർ പറയുന്നത് നിങ്ങൾ കേൾക്കണം അവരാണ് നിങ്ങളുടെ അമീറും വരാ തഖ്തലിഫൂ നിങ്ങൾ ഭിന്നിച്ചു പോകരുത് എന്നൊരു ലെറ്റർ എഴുതി കൊടുക്കുകയാണ് റജാഇന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു അത് നല്ലപോലെ അടക്കം ചെയ്യാൻ പറഞ്ഞു നല്ലപോലെ ഭദ്രമായി സൂക്ഷിക്കാൻ പറഞ്ഞു എന്നിട്ട് പറഞ്ഞു തന്റെ സൈനികരുടെ മേധാവിയായ ഹാബിനെ വിളിച്ചിട്ട് പറഞ്ഞു ഹാബേ എല്ലാ ആളുകളെയും ഒരുമിച്ച് കൂട്ടണം എന്റെ കുടുംബത്തിൽപ്പെട്ട എല്ലാവരെയും കൊട്ടാരത്തിനകത്ത് ഒരുമിച്ച് കൂട്ടാൻ പറഞ്ഞു കുടുംബത്തിലുള്ള എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി എന്നിട്ട് സുലൈമാൻ എന്നവർ റജാഇനോട് പറഞ്ഞു റജായേ ഈ കത്തുമായി നിങ്ങൾ എന്റെ കുടുംബക്കാരെടുത്തു പോകണം കുടുംബക്കാരൊക്കെ രാജ കൊട്ടാരത്തിലൊത്തു ചേർന്നിട്ടുണ്ട് എനിക്കവരോട് വന്ന് സംസാരിക്കാനും നടക്കാനുമുള്ള ആരോഗ്യമില്ല നിങ്ങൾ സംസാരിക്കണം എന്റെ പ്രതിനിധിയായി ഇതാ ഈ കത്ത് നിങ്ങൾ പൊക്കിപ്പിടിച്ചിട്ട് എന്റെ കുടുംബക്കാരോട് പറയണം ഇതിൽ നമ്മുടെ രാജാവ് മുസ്ലിങ്ങളുടെ ഭരണാധികാരി സുലൈമാൻ ഇതിൽ തന്റെ കാലശേഷം ഒരാളെ അധികാരപ്പെടുത്തിയിട്ടുണ്ട് അതുകൊണ്ട് സുലൈമാൻ ആരെയാണോ തന്റെ കാലശേഷം ഭരണാധികാരിയായി ചുമതലപ്പെടുത്തിയത് ആ ആളെ ഭരണാധികാരിയായി അമീറായി നിങ്ങളെല്ലാവരും അംഗീകരിക്കണം എന്ന് കുടുംബത്തോട് നിങ്ങൾ പറയണം എന്ന് സുലൈമാൻ റജാഇനോട് പറയുകയാണ് റജ ആ പറഞ്ഞ പോലെ തന്റെ കുടുംബത്തിന്റെ സന്നിധിയിൽ ചെന്നോ സുലൈമാന്റെ കുടുംബക്കാരോട് പറഞ്ഞു ഇത് സുലൈമാൻ എഴുതി വച്ചിരിക്കുന്ന വസീയത്താണ് ഇതിൽ ഒരാളെ അധികാരപ്പെടുത്തിയിട്ടുണ്ട് തന്റെ കാലശേഷം ആ അധികാരപ്പെടുത്തിയ ആളെ അമീറായി ഞങ്ങൾ അംഗീകരിക്കുന്നുവെന്ന് മുസ്ലിങ്ങളുടെ നേതാവായി ഞങ്ങൾ അംഗീകരിക്കുന്നുവെന്ന് നിങ്ങൾ എല്ലാവരും പറയണം എല്ലാവരും പറഞ്ഞു ബായന ആ കത്തിൽ സുലൈമാൻ ആരെയാണോ അധികാരപ്പെടുത്തിയത് അയാളോട് ഞങ്ങൾ ബൈഅത്ത് ചെയ്യുന്നു എന്ന് എല്ലാവരും പറഞ്ഞു എല്ലാവരും പറഞ്ഞു കഴിഞ്ഞപ്പോ റജാവ് പറഞ്ഞു സുലൈമാൻ വല്ലാത്ത ക്ഷീണിതനാണ് രോഗം മൂർജിച്ചിരിക്കുകയാണ് അപ്പോഴാണ് കുടുംബക്കാരെല്ലാവരും കൂടെ റൂമിലേക്ക് കയറിയത് റൂമിലേക്ക് കയറിയപ്പോൾ സുലൈമാൻ ഈ കത്ത് റജാഇന്റെ കയ്യിലുള്ള കത്തിന്റെ നേരെ ചൂണ്ടിയിട്ട് കുടുംബക്കാരോട് പറഞ്ഞു ആ കത്ത് ശ്രദ്ധിക്കണ എല്ലാവരും പറഞ്ഞു അങ്ങാരെയാണോ ഞങ്ങളുടെ നേതാവായി നിയമിച്ചത് അയാളെ ഞങ്ങൾ അംഗീകരിച്ചിരിക്കുകയാണ് എന്ന് എല്ലാവരും സമ്മതിച്ചു കൊട്ടാരത്തിൽ ഇങ്ങനെ ഒരു ബൈഅത്തിന്റെ കാര്യം മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറയുകയാണ് ശ്രദ്ധിക്കണം ഇവിടെയാണ് ആരാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ് ഉദാത്തമായ നീതിബോധം എന്ന വിഷയത്തിന്റെ കാതലായ ഭാഗത്തേക്ക് നമ്മൾ ഇറങ്ങി വരുന്നത് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഈ വിവരം അറിഞ്ഞു ഇങ്ങനെ ഒരു ബൈഅത്ത് രാജകൊട്ടാരത്തിൽ നടന്നിട്ടുണ്ട് ഉടനെ തന്നെ അതാ റജാഇനെ സമീപിക്കുകയാണ് റജാഇനോട് പറഞ്ഞു റജായേ നിങ്ങളുടെ കയ്യിലുള്ള കത്തൊന്ന് തരണം എനിക്ക്
അല്ലെങ്കിൽ നിങ്ങൾ ആ കത്തിരാരയാണ് സുലൈമാൻ അധികാരപ്പെടുത്തിയത് എന്ന് പറഞ്ഞു തരണം. എന്നെ അധികാരപ്പെടുത്തിയിട്ടുണ്ടോ എന്നെനിക്ക് ചെറിയ സംശയമുണ്ട്. അങ്ങനെയെങ്കിൽ സുലൈമാൻ മരിക്കുന്നതിന് മുമ്പ് എനിക്കത് കഴിയില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു ഒഴിഞ്ഞു മാറണം, എനിക്ക് അതിൽ നിന്ന് ഒഴിവാവാനാ. ശ്രദ്ധിക്കണേ നിങ്ങൾ, രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളുടെ നേതാക്കളുടെ കയ്യിൽ രഹസ്യമായി കത്തുകൊണ്ടുപോയി കൊടുക്കാറുണ്ടല്ലോ. പഠിക്കണ ഉമ്മത്തെ നമ്മൾ ഈ പാഠം. അധികാരത്തിന് വേണ്ടി നട്ടോട്ടമോടണ്ട. ഖിയാമത്ത് നാളിൽ അത് നിനക്ക് ദുഃഖമായി വരുമെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ. ഒക്കെ നമ്മൾ വിചാരിച്ചത് ദർസിലെ കുട്ടിയെ ഓതിപ്പഠിക്കാൻ കിതാബുണ്ടാക്കിയ ഉസ്താദുമാർ അങ്ങനെ എഴുതി വെച്ചതാണ്. അല്ല മുസ്ലിമേ, എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് വേണ്ടി പുണ്യനബി വെളിച്ചമാകാൻ പറഞ്ഞു തന്നതാണ് 14 നൂറ്റാണ്ട് മുമ്പ്. അബൂദർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനോട് പറഞ്ഞല്ലോ, യാ റസൂലുള്ളാ, നിങ്ങൾ പല ആളുകളെയും അധികാരമേൽപ്പിക്കുന്നുണ്ടല്ലോ, എന്നെ എന്താ നിങ്ങളൊരു അധികാരവും ഏൽപ്പിക്കാത്തത്? എന്റെ ഹബീബിനോട് ചോദിച്ചപ്പോ ആ നിഷ്കളങ്കനായ സുഹാബിയോട്, നിഷ്കളങ്കനായ കൽബിന്റെ ഉടമസ്ഥനായ ഉന്നനബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂദർദങ്ങളെ നിങ്ങളതിനെ പറ്റില്ല, നിങ്ങളതിനെ പറ്റൂല എന്ന് പറഞ്ഞപ്പോ ഹബീബായ നബി അങ്ങ് പറഞ്ഞ പിന്നെ പറഞ്ഞത് തന്നെയാ, അന്ന് പറഞ്ഞു കൊടുത്തതാണ്. അബൂദർറേ അധികാരം ആഗ്രഹിക്കേണ്ട അബൂദർറേ, നിനക്ക് വല്ലാത്ത തീരാ ദുഃഖമായി വരും എന്ന് മഹാനായ നബിയുന മുഹമ്മദ് മുസ്തഫ. അത് ഉസ്താദ് ഇസ്ലാമിക രാജ്യത്തിന് വേണ്ടി പറഞ്ഞതാണ്. അത് നമ്മളെ ഇന്ത്യ പോലെയുള്ള രാജ്യത്തൊന്നും ബാധകമല്ല, അത് ഞങ്ങളെ പഞ്ചായത്തിലൊന്നും ബാധകമാവൂല, അത് ഞങ്ങളെ വാർഡിലൊന്നും ബാധകമാവൂല. ശ്രദ്ധിക്കണേ, നേതാക്കളുടെ പിന്നിൽ എനിക്കാണ് പിന്തുണ എന്ന് പറയാൻ ഓരോ പാർട്ടി പ്രവർത്തകന്റെയും വീട്ടിൽ പോയി സൈൻ വാങ്ങിച്ചിട്ട് ലെറ്റർ തയ്യാറാക്കി നേതാവിന്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുന്ന കാലഘട്ടത്തിലേക്ക് ഈ സമുദായത്തിലെ ആളുകൾ അടപ്പതിക്കുമ്പോഴാ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു മഹാനവകൾ റജായിനോട് പറഞ്ഞു, റജായേ നിങ്ങളുടെ കയ്യിലൊരു കത്തെഴുതി തന്നിട്ടുണ്ട്, സുലൈമാൻ എന്ന വിവരം ഞാൻ അറിഞ്ഞിട്ടുണ്ട്, അവരുടെ മരണശേഷം ആ ആളെയാണ് അധികാരം ഏൽപ്പിക്കുന്നത് എന്നും ഞാൻ അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ആ കത്തൊന്നുകിൽ എനിക്ക് തരണം. അപ്പൊ പറഞ്ഞു കത്ത് പൊളിക്കരുത്, എന്റെ മരണശേഷമേ പൊളിക്കാവൂന്ന് സുലൈമാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ തിരക്കേടില്ല, അതിലെഴുതിയ ആളാരാണ് എന്ന് നിങ്ങൾക്കറിയാം, നിങ്ങൾക്കും അറിയാം, സുലൈമാനും അറിയാം, അല്ലാഹുവിനും അറിയാം, അതുകൊണ്ട് ആളാരാണ് എന്നൊന്ന് പറയണം. ഞാനാണോ? ഞാനാണെങ്കിൽ എനിക്ക് കഴിയില്ല അധികാരം. അതുകൊണ്ട് റജായേ ഖലീഫ മരിച്ചുപോയാൽ പിന്നെ അത് തിരുത്താൻ കഴിയില്ല, അതുകൊണ്ട് ഖലീഫ മരിക്കുന്നതിന് മുമ്പ് എനിക്കത് ചെന്നിട്ട് എന്റെ പേരാണെങ്കിൽ എന്നെ ഏൽപ്പിക്കരുത് എന്ന് പറയാനാണെന്ന് ഉമറുബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറയുകയാ. പക്ഷേ റജാഉ പറഞ്ഞു, ലാ ഉഖ്ബിറുക ഹർഫൻ വാഹിദ, ആ കത്തിലുള്ള ഒരു വാക്ക് പോലും എന്താണ് എന്ന് ഞാൻ നിന്നോട് പറയില്ല. എന്താണ് ഖലീഫ അതിൽ എഴുതിയതെന്ന് ഒരു വാക്ക് പോലും ഞാൻ നിന്നോട് പറയില്ല, മരിച്ചതിന് ശേഷമല്ലാതെ കത്ത് തുറക്കാൻ പാടില്ല എന്ന് ഖലീഫയുടെ ഓർഡറാണ്. അപ്പോഴാണ് ഈ വിവരം ഹിഷാം അറിയുന്നത്. ഹിഷാം രാജാവിന്റെ ഖലീഫയുടെ അനുജനാണ്, സഹോദരനാണ് ഹിഷാം. ഹിഷാം വന്നിട്ട് പറഞ്ഞു റജായിനോട്, യാ റജാഓ, ഈ വിശ്വസ്തനായ ഉദ്യോഗസ്ഥനോട് പറഞ്ഞു, റജായേ ഇന്നലി ഹുർമത്തൻ വമദ്ദതൻ ഖദീമ, എനിക്ക് രാജാവുമായൊക്കെ വലിയ ബന്ധമുള്ള ആളാണ് ഞാൻ, അയാളുടെ സഹോദരനുമാണ് ഞാൻ, അതുകൊണ്ട് രാജാവ് ഇങ്ങനെ ഒരു കത്തറടിയാക്കിയിട്ട് ബൈഅത്തു ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെന്നുള്ള വിവരം ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് ഫാലിന്നി അഹാദല്ലംറു ഇലയ്യ, ആ അധികാരം കൊടുക്കുന്ന ആൾ ഞാനാണോ അല്ലേ എന്ന് എനിക്കറിയണം, എന്നോട് പറഞ്ഞു തരണം ആർക്കാണ് അതിൽ അധികാരം എഴുതി വെച്ചത് എന്ന്. എനിക്കാണെങ്കിൽ ഓക്കെ, എനിക്കല്ല എങ്കിൽ പിന്നെ ഖലീഫ മരിക്കുന്നതിന് മുമ്പ് സംസാരിച്ചിട്ട് ആ അധികാരം ഞാനാണ് ഏറ്റവും അർഹൻ എന്ന് പറയാനാ. ഹിഷാമു പോയി, കണ്ട നിങ്ങൾ ഹിഷാമു ചെന്ന് അധികാരം എനിക്ക് നൽകണമെന്ന് പറഞ്ഞപ്പോ അധികാരം എനിക്ക് വേണ്ടേ വേണ്ട, വൈന്നഹാല ഹസ്രതും വനദാമതും യൗമൽ ഖിയാമ, ഖിയാമത്തെ നാളിലേറെ ദുഃഖമായി മാറും എന്ന് പറഞ്ഞ മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. ഏതായാലും റജാ വല്ലാത്ത വിശ്വസ്തനാണ്, റജാ ഈ കാര്യം ആരോടും പറഞ്ഞില്ല. അങ്ങനെ രാ സുലൈമാന്റെ രോഗം മൂർജിച്ചിരിക്കുകയാണ്, സുലൈമാൻ തന്റെ റൂമിൽ നിന്ന് ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഈ സംഘകമ്പമെല്ലാം കഴിഞ്ഞു റജാ സുലൈമാന്റെ റൂമിലേക്കങ്ങ് കടന്നു, വാതിലങ്ങ് കൊട്ടിയടച്ചോ പെട്ടെന്നതാ
സുലൈമാൻ സഖറാത്തിന്റെ ഹാലിലാണ് മുസ്ലിങ്ങളുടെ ഖലീഫയാണ് ലോകത്തോട് വിട പറയുന്ന ഘട്ടത്തിലാണ് സുലൈമാന്റെ മുഖമത ഖിബലക്ക് നേരെ തിരിച്ചു കടത്തുന്നു സുലൈമാൻ ലോകത്തോട് വിട പറയുന്നു രജാവ് നേരെ വിട പറഞ്ഞതിന് ശേഷം സുലൈമാന്റെ മേലോട്ട് തള്ളി നിൽക്കുന്ന ഇരു കണ്ണുകളും അടച്ചു താടി കെട്ടി താടി കെട്ടിയതിന് ശേഷം റൂമിന്റെ വാതിൽ കൊട്ടിയടച്ചു കൊട്ടിയടച്ചിട്ട് കൊട്ടാരത്തിലുള്ള രാജാവിന്റെ കുടുംബക്കാരെ മുഴുവൻ അവിടെ ഉണ്ടായിരുന്ന പള്ളിയിലേക്ക് വിളിച്ചു വരുത്തി എല്ലാവരോടും വരാൻ പറഞ്ഞു ദാബക്കലുണ്ടായിരുന്ന പള്ളിയിലേക്ക് എല്ലാവരെയും വിളിച്ചു വരുത്തി എന്നിട്ട് ഇതേ ലെറ്റർ നേരത്തെ ഉണ്ടായിരുന്ന അതേ കത്തെടുത്തു വെക്കിയിട്ട് പറഞ്ഞു ഇതാ നിങ്ങളുടെ ഖലീഫ സുലൈമാൻ തന്റെ കാലശേഷം അധികാരമേൽക്കേണ്ട ആളാരാണെന്ന് ഈ കത്തിലെഴുതി വച്ചിട്ടുണ്ട് എന്നോട് പറഞ്ഞത് എന്റെ മരണശേഷം ഇത് പൊളിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതിൽ എഴുതിയ ആളെ ഖലീഫയായി അംഗീകരിച്ചിരിക്കുന്നുവെന്ന് ബൈഅത്ത് ചെയ്യണം അപ്പൊ എല്ലാ കുടുംബക്കാരും പറഞ്ഞു നേരത്തെ ഒരു ബൈഅത്ത് നടന്നതല്ലേ പിന്നെന്തിനാ രണ്ടാമതിനെയും ഒരു ബൈഅത്ത് അപ്പൊ ചിലപ്പോൾ രജാവ് പറഞ്ഞു നിങ്ങളൊന്നുകൂടെ ബൈഅത്ത് ചെയ്യണം സുലൈമാൻ മരിച്ച വിവരം രജ അറിയിച്ചില്ല കുടുംബക്കാരെ നിങ്ങളൊന്നുകൂടെ ബൈഅത്ത് ചെയ്യണം അവരുടെ പിന്തുണ ഒന്നുകൂടെ ഉറപ്പ് വരുത്തി ഓരോരുത്തരായി സുലൈമാനെ ബൈഅത്ത് ചെയ്തു ഓരോരുത്തരായി ആ കത്തിലുണ്ടായിരുന്ന ആളെ ഞങ്ങൾ ബൈഅത്ത് ചെയ്യുന്നു എന്ന് രജ എന്നോട് പറഞ്ഞു അതിന് ശേഷം അതാ രജ ആ കത്ത് പൊളിക്കുകയാണ് രജ ആ കത്തങ്ങ് പൊളിച്ചിട്ട് വായിച്ചു വായിച്ചിട്ട് പറഞ്ഞു ഇതിന് ഞാനിതാ നിങ്ങൾക്ക് ഖലീഫയായി ഉമർ ഇബ്നു അബ്ദുല്ലസീസിനെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ് ഇതങ്ങ് വായിച്ചപ്പോ ഹിഷാം ഉണ്ടായിരുന്നു ആ സദസ്സിൽ ഏ ഉമറിനെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞപ്പോ റജാഅ് തന്റെ വാളിന്റെ ഉറയിൽ നിന്ന് വാളിങ്ങ് ഊരിയിട്ട് പറഞ്ഞുവിടാ മിണ്ടാൻ പാടില്ല രണ്ട് തവണ ബൈഅത്ത് ചെയ്തവരാ നിങ്ങൾ ഖലീഫ ആരെയാണോ ബൈഅത്ത് ചെയ്യുന്നത് അവരെ അംഗീകരിക്കാമെന്ന് പറഞ്ഞാലാ നിങ്ങൾ ഇനി ബൈഅത്ത് ചെയ്യില്ലെന്ന് പറഞ്ഞ ഈ വാല് കൊണ്ട് ഉടലിൽ എന്ന തല ഞാൻ ഏർപ്പെടുത്തുമെന്ന റജാ ഗൗരവ മനോഭാവത്തിൽ പറഞ്ഞപ്പോഴാണ് ഹിഷാം അടങ്ങിയത് ഇത് കേട്ടപാട് ഇത് പള്ളിയിൽ ഒരുമിച്ചുകൂടി എല്ലാവരുടെ മുമ്പിലുമാണ് വായിച്ചത് വായിക്കുമ്പോ ആ കൂട്ടത്തിൽ ആരുണ്ട് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുണ്ട് ഉമർ ഇബ്നു അബ്ദുൽ അസീസിനെ നിങ്ങളുടെ അമീറായി ചുമതലപ്പെടുത്തി എന്ന് കേട്ടപ്പോ ഉമറതാ പള്ളിയിൽ നിന്ന് ഇറങ്ങിയോടുകയാൻ എന്നെ ഏൽപ്പിക്കരുതേ എനിക്ക് കഴിയൂല മുസ്ലിങ്ങളുടെ ഖലീഫയാകാൻ എനിക്ക് കഴിയില്ല പള്ളിയിൽ നിന്ന് ഇറങ്ങി ഓടുന്നു ഓടുന്ന സമയം ആളുകൾ പിന്നാലെ പോയി ഉമറിനെ പിടിച്ച് ചരിത്രത്തിൽ കാണാം താങ്ങിയെടുത്ത കൊണ്ടുവന്നത് തോളിൽ വെച്ച് കൊണ്ടുവന്ന് അമീറിരിക്കുന്ന ഖലീഫ ഇരിക്കുന്ന കസാലയിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ട് പറഞ്ഞു നിങ്ങൾ തന്നെയാണ് ഞങ്ങളുടെ ഖലീഫ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിനെ ആ ചെയറിൽ ഇരുത്തി നിങ്ങളാണ് ബൈഅത്ത് ലംഘിക്കാൻ പാടില്ല ഞങ്ങൾക്ക് ഞങ്ങൾ ബൈഅത്ത് ചെയ്തു പോയതാണ് അപ്പോഴാണ് ആ ഇടയിൽ നിന്നൊരാൾ മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുത്തു എന്ന് അറിഞ്ഞപ്പോഴാണ് രാജകുടുംബത്തിൽ നിന്നൊരാള് കടന്നു വരുന്നത് അബ്ദുൽ അസീസ് ബിൻ വലീദ് വലീദിന്റെ മകനായ അബ്ദുൽ അസീസ് വന്നു അബ്ദുൽ അസീസ് വന്നിട്ട് പറഞ്ഞു ഈ അധികാരത്തിന് ഏറ്റവും അർഹം ഞാനാണ് ഇത് കണ്ടപ്പോ മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് അബ്ദുൽ അസീസിനെ വിളിച്ചിട്ട് പറഞ്ഞു വരൂ സഹോദര വരൂ ഇങ്ങ് വരൂ സഹോദര ഇതിനേറ്റവും അർഹൻ നിങ്ങൾ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത് അതുകൊണ്ട് ഫബായ അലി നഫ്സിക് നിങ്ങൾ സ്വയം ബൈഅത്ത് ചെയ്ത് നിങ്ങൾ അധികാരമേൽക്കാൻ തയ്യാറുണ്ടെങ്കിൽ ഞാൻ മാറിത്തരാൻ എന്റെ തലയിൽ നിന്ന് ഒഴിവാക്കി തരണേ ഈ ജനങ്ങൾ മുഴുവൻ നിങ്ങളൊന്ന് പറഞ്ഞ് സമ്മതിപ്പിച്ചാൽ എനിക്ക് ഈ ഭാരത്തിൽ നിന്ന് ഒഴിവാകാമായിരുന്നല്ലോ എന്ന് അധികാരത്തിന്റെ മോഹമായി വന്ന അബ്ദുൽ അസീസ് ബിൻ വലീദിനോട് പറഞ്ഞ മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് മഹാനവറകൾ അധികാരമേൽക്കുകയാ അങ്ങനെ മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിനെ എല്ലാവരും ബൈഅത്ത് ചെയ്യുകയാ അപ്പോഴാ മഹാനവറകൾ പറഞ്ഞത് ഒന്നുകൂടെ ആ കൂടി നിന്ന സദസ്സിനോട് പറഞ്ഞില്ല എന്നെ സുലൈമാനാണ് അധികാരപ്പെടുത്തിയത് എന്നാൽ ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരികയാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാമെന്നതാണ് സുലൈമാൻ എഴുതി വെച്ചു എന്നതുകൊണ്ട് എന്നെ നിങ്ങൾ ഖലീഫയായി അംഗീകരിക്കേണ്ടതില്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളെ നിങ്ങൾ ഖലീഫയായി അംഗീകരിച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഏക സ്വരത്തിൽ പറഞ്ഞു ബായഅനാക് ബായഅനാക്
നിങ്ങൾ തന്നെയാണ് ഞങ്ങളുടെ ഖലീഫ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അധികാരമേൽക്കുന്ന രംഗമൊന്ന് ചിന്തിക്കണേ നിങ്ങൾ. മഹാനവരകൾ അങ്ങനെ മുസ്ലിങ്ങളുടെ ഖലീഫയാവുകയാണ്. ഖലീഫയായ ഉടനെ തന്നെ പള്ളിയിൽ വെച്ചൊരു പ്രഭാഷണം നടത്തുകയാണ്. എന്താ പ്രഭാഷണം നടത്തിയത്? ഹജ്ജാജ് നടത്തിയ പോലുള്ള പ്രഭാഷണമല്ല, അത് ചരിത്രത്തിന്റെ താളുകളിൽ രേഖപ്പെട്ട് കിടക്കുകയാണ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു തന്റെ മുമ്പിൽ കൂടി നിൽക്കുന്നവരോട് പറഞ്ഞു, മൻ അതാ അല്ലാഹ വജബത്ത് ലഹു വജബത്ത് താഅത്തു, മൻ അതാ അല്ലാഹ അല്ലാഹുവിനെ അനുസരിക്കുന്ന ആളെ വജബത്ത് താഅത്തുഹു അയാളെ അനുസരിക്കൽ നിർബന്ധമാണ്, വമൻ അസല്ലാഹ അല്ലാഹുവിനെ ധിക്കരിക്കുന്ന ആളെ ഫലാ താഅത്ത് ലഹു അയാളെ നിങ്ങൾ അനുസരിക്കേണ്ടതില്ല. എന്നിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറയാ, അതിയോനീ മാ അത്തഅത്തുല്ലാഹ, ഞാൻ അല്ലാഹനെ അനുസരിക്കുന്ന കാലം അത്രയും നിങ്ങൾ എന്നെ അനുസരിച്ചാൽ മതി. വൈദാ അസൈത്തുല്ലാഹ, ഞാൻ അല്ലാഹു പറയുന്നതിന് വിരുദ്ധമായി വല്ലതും ചെയ്യുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഫലാ ഫഅതലീ, നിങ്ങൾ ആരും എന്നെ അനുസരിക്കരുത്. അല്ലാഹ് ഞാൻ അനുസരിക്കുന്ന കാലം അത്രയും നിങ്ങൾ എന്നെ അനുസരിച്ചാൽ മതി. അല്ലാഹു പറഞ്ഞതിന് വിരുദ്ധമായി ഞാൻ ചെയ്താൽ നിങ്ങൾ ആരും എന്നെ അനുസരിക്കരുത്. ഇതാ പറയുന്നത്.